നമസ്കാരം, ഷാംസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കൊട്ടാരക്കരയുള്ള ബിജുചേട്ടൻ്റെ പുതിയ ലോഡ് ആടുകൾ വന്നിട്ടുണ്ട്. അതിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു പ്രത്യേകത ഉണ്ട്. കഴിഞ്ഞ ലോഡുകളിലൊന്നും തന്നെ നമ്മൾ ആടുകളെ ചുമ്മാ വീഡിയോ എടുത്ത് വിടുമായിരുന്നു. പക്ഷേ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇപ്രാവശ്യം വന്നിട്ടുള്ള എല്ലാ ആടുകളെയും, അതായത് ഈ പ്രാവശ്യം വന്നതിനകത്ത് കരോളി, ബീറ്റിൽ, സിരോഹി, പർപ്പസാരി, ബാർബറി, അങ്ങനെ കുറേ ആടുകളുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ മുട്ടനാടുകളെയും അതുപോലെ തന്നെ ഈ ചനയുള്ള ആടുകളെയും അതിൻ്റെ കുട്ടികളെയും എല്ലാം നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതും വില ഉൾപ്പെടെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ പറയാറുള്ള പോലെ തന്നെ ബിജുചേട്ടൻ്റെ നമ്പർ നമ്മൾ നമ്മുടെ ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പം ഓൾറെഡി ആടുകൾ വന്നിട്ട് ഒരാഴ്ച കൂടുതലായി. ഇപ്പോൾ ആടുകൾ ബുക്കിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസം തൊട്ട് നിങ്ങൾക്ക് നേരിട്ട് ഫാമിൽ വന്ന ആടുകളെ കണ്ട് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് ആടുകളെ ഓരോന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ എല്ലാവരും നേരത്തെ കണ്ടുള്ള പോലെ ഇതാണ് നമ്മുടെ ബൈജുചേട്ടൻ്റെ ഫാം, ആട് ഫാം. ഇപ്പം വന്നു കഴിഞ്ഞിട്ട് ഇപ്പം ആടുകളെല്ലാം വന്ന് നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ബീറ്റിൽ ആടുകളെ നോക്കാം. അപ്പോൾ ഈ കാണുന്നതെല്ലാം കറുത്ത കളറ്, ഈ കാണുന്നതെല്ലാം ബീറ്റിൽ ആടുകളാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാ ആടുകളും തന്നെ ചനയുള്ളതാണ്. ചനയുള്ളതുകൊണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ ഈ കാണുന്നതെല്ലാം നിങ്ങൾ കാണുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഉടൽ നീട്ടുള്ള നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്ന നല്ലൊരു ബീറ്റിൽ ആടുകളാണ് ഈ കാണുന്നതെല്ലാം. അടുത്ത ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഈ കാണുന്നത് അടുത്ത ബീറ്റിൽ ഈ കാണുന്നതെല്ലാം കരോളി ഇനത്തിൽപ്പെട്ട ആടുകളുണ്ട്. ഇതും കാണുമ്പോൾ തന്നെ അറിയാം ചനയാടാണിത്. അടുത്ത നോക്കിക്കഴിഞ്ഞാൽ ഇത് സിരോഹി ആടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ഈ കാണുന്നതെല്ലാം ബാർബറി ഇനത്തിൽപ്പെട്ട ആടുകളാണ്. ഇപ്പോൾ കുഞ്ഞാടുകൾ, ഫാൻസി ആടുകൾ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു ആടിനെ വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ബാർബറി ആടുകളെ വാങ്ങിക്കാവുന്നതാണ്. ഈ കാണുന്നത് ബീറ്റിലിൻ്റെ അടുത്തൊരു ചന നിറഞ്ഞൊരു ആടാണ് ഈ കാണുന്നത്. ഈ കാണുന്നുണ്ടല്ലേ, ഇത് കരോളി ആടാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ കുട്ടിയാണ് ഈ കാണുന്നത്, കരോളിയുടെ കുട്ടിയാണ് ഇത്. കുട്ടി എന്നുള്ളതല്ല കേട്ടോ, ഈ കാണുന്ന ഇതിൻ്റെ കുട്ടിയാണ് ഈ കാണുന്നത്, കരോളി ഇനത്തിൽപ്പെട്ട. ഇത് മുട്ടനാണോ കേട്ടോ, പെണ്ണാണോ, പെൺകുട്ടിയാണോ? മുട്ടൻകുട്ടിയാണിത് കരോളിയുടെ. അടുത്ത നമുക്ക് ഈ ഇരിക്കുന്നത് പർപ്പസാരി. ഇതിപ്പോൾ എത്ര മാസമായിട്ടത്? 4 മാസമായിട്ടുണ്ട്. അപ്പോൾ 1 മാസം കൊണ്ടുപോയിട്ട് 1 മാസത്തിൽ തന്നെ നമുക്ക് പ്രസവം പ്രതീക്ഷിക്കാം. പെണ്ണാടുകളുടെ പ്രത്യേകമാണ്. അത്യാവശ്യം നമ്മൾ പെണ്ണാടുകളെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഉടൽ നീട്ടം അത്യാവശ്യം. ആ കാണുന്നത് അത് തന്നെ കേട്ടോ, പർപ്പസാരി തന്നെയാണ്. ഇത് രണ്ടും ചനയുള്ളതാണ്. ഓക്കെ, എന്തായാലും 2 കുട്ടികൾ പ്രതീക്ഷിക്കുന്നു. നീട്ടമുണ്ട് നല്ല രീതിയിൽ, അത്യാവശ്യം നല്ല വയറുമാണ്. അപ്പോൾ ഇതിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചെറിയ ആടുകളെ എടുക്കുന്നതിനെക്കാട്ടില്ല ഈ ചനയുള്ളതിനെ എടുത്ത് ഞങ്ങൾക്ക് ഫാമിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ 1 മാസം കഴിയുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളെ കിട്ടും. അതിനെ 2 മാസം അല്ലെങ്കിൽ 3 മാസം വളർത്തിയിട്ട് അതിനെ നമുക്ക് കച്ചവടം ചെയ്യാം. അപ്പോൾ തുടക്കക്കാർക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഫാമുകാർക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്ന ഈ പറയുന്ന ചനയാടുകൾ എടുക്കുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ കുട്ടിയും തള്ളയും ചേർത്തെടുക്കുക. അടുത്ത സിരോഹി ആടുകൾ ഇത് കണ്ടല്ലേ, നല്ല ഇത് തുടങ്ങി 4 മാസമല്ല, അത് കൂടുതലായിട്ടുണ്ട്. എപ്പോൾ വേണം ഡെലിവറി പ്രതീക്ഷിക്കാം സിരോഹിയാണ്. അടുത്തത് കരോളി. ഈ കാണുന്നതെല്ലാം കരോളി ആടുകളാണ്, എല്ലാം പെണ്ണാടാണ്. അത് ചനയുള്ളതുണ്ട്, അല്ലാത്തതുണ്ട്. എന്ത് ചേട്ടാ ഇതല്ലേ? അടുത്തത് നമ്മൾ കരോളിയുടെ ഇപ്പോൾ കണ്ടതല്ല, ഇപ്പോൾ പെണ്ണാടാണ്. അതിൻ്റെ ഒരു കരോളിയുടെ തന്നെ മുട്ടനാടാണ്. അതിനിപ്പോൾ നല്ലൊരു ബീറ്റിൽ നിൽപ്പുണ്ട്, നല്ലൊരു ബീറ്റിൽ പെണ്ണാട്. നോക്കി സാറിന് നല്ലൊരു ഹൈറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല ചെവി നീട്ടം, വെള്ളിക്കണ്ണ്, നമുക്ക് ബീറ്റിലിന് വേണ്ട എല്ലാ ക്വാളിറ്റിയും തന്നെ ഉള്ള ഒരു ആടാണിത്. അടുത്ത കരോളിയും അതിൻ്റെ കുട്ടിയുടെ കുട്ടിയാണിത്. അടുത്ത നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആണല്ലേ, ഇതെല്ലാം ഇപ്രാവശ്യം കൂടുതലും കരോളി ആടുകൾ കുറേ ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യം കാണുന്നതെല്ലാം കണ്ടല്ലോ കരോളിയുടെ. ഇത് തള്ളയും കുട്ടികളോടൊക്കെയാണ്. ചേട്ടാ ഇത് പർപ്പസാരിയല്ലേ ഈ 2 ഇതും പർപ്പസാരി അല്ലേ? ചനയാണോ അതോ? ചനയാണ്, 3 ചന. ഇതിപ്പം ഇതാണല്ലേ, ഇത് പർപ്പസാരി. അടുത്ത ഒരു പർപ്പസാരി ആടാണിത്. പിന്നെ ഇത് പറയുന്നത് സിരോഹി. ഇത് 3 ചനയാണ് ഈ കാണുന്നത്. അത്യാവശ്യം പാലുൽപാദനമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പർപ്പസാരിയാണ് നല്ലത്. കാരണം നമുക്കറിയാവുന്നതാണ്, പർപ്പസാരി എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ പാൽക്കാരി അല്ലെന്നുണ്ടെങ്കിൽ ആടുകൾ ഏറ്റവും കൂടുതൽ പാല് കിട്ടുന്ന ഒരു ആടിനമാണ് പർപ്പസാരി എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ അങ്കിടുമൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലേ. ഇതിനിടയ്ക്കായിട്ട് നമുക്ക് കുറച്ച് നല്ല ബാർബറി ഇനത്തിൽപ്പെട്ട ആടുകളുണ്ട്. ഈ കാണുന്നത് ആടുകളല്ലേ, ബാർബറിയാണ്. അടുത്തതാണ് കിടക്കുന്നത് ബാർബറി. ഇതെല്ലാം ബാർബറി ആടുകളാണ് ഈ കാണുന്നതെല്ലാം.
ഇതെല്ലാം ഇപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണത്തിന് ശേഷം കണ്ടില്ല, എല്ലാം ഉച്ചക്കത്തെ ഭക്ഷണത്തിന് ശേഷം വിശ്രമിക്കുന്ന ടൈമാണ്. ഇത് കണ്ടില്ലേ, ഇത് ചന കേട്ടോ. ഇത് നല്ലൊരാടായത്. ഇത് കണ്ടില്ല, അടുത്ത ഒരു തള്ളയും കുട്ടികളാണ് ഈ കാണുന്നത്. ഇത് ബീറ്റിലാടാണ്. നമ്മൾ സാധാരണ കണ്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് ബീറ്റിലല്ലെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ബീറ്റിലാണ് കണ്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞിനെ കണ്ടോ, നല്ല തൂവെള്ള. വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ ഈ ഒരു വെള്ള ബീറ്റിൽ എന്ന് പറയുന്നത്. ഇതിപ്പോൾ എത്ര ദിവസമായത്? ഇപ്പോൾ കണ്ടില്ല, ഇപ്പം പ്രസവം എന്ന് പറഞ്ഞാൽ ഒരാഴ്ച ആയിട്ടുള്ളൂ. പെൺകുട്ടിയാണോ മുട്ടൻകുട്ടിയാണോ? രണ്ടും പെണ്ണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു ഇതാണ്. ആ തള്ള ഇതാണ്, ഈ കാണുന്നതാണ് അല്ല ഈ ഒരു വെള്ള. ഇത് ബീറ്റിൽ പെൺകുട്ടിയാണിത്. അടുത്ത് വന്നിരിക്കുന്നുണ്ടല്ലേ. ഇതെല്ലാം നല്ല കുട്ടികൾ. ഇപ്പോൾ എല്ലാം ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. നല്ല ആരോഗ്യമായിട്ട് തന്നെ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ തന്നെ കണ്ടില്ലേ, ചെയ്യുന്നിട്ടൊക്കെ കണ്ടില്ലേ, കണ്ടോ. അതായത് നമ്മുടെ ബീറ്റിൽ കുഞ്ഞ് അടി കണ്ടോ, പർപ്പസാരി. എല്ലാം ഒരാഴ്ച ആയിട്ടുള്ളൂ. ഇതായി ഒരു അന്യസംസ്ഥാന ആടുകളുടെ ഗുണം. ഒരാഴ്ച ആയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തൂക്കം, അല്ലെന്നുണ്ടെങ്കിൽ നല്ല സൈസ്, കാലിൻ്റെ ഒക്കെ ഒരു ഹൈറ്റ് ഉണ്ടല്ലേ എൻ്റെ. ബാർബറി ഇതിനിടയ്ക്ക് എല്ലാം ഓടി നടപ്പുണ്ട് ഇതിനിടയ്ക്കൂടെ. ഈ കാണുന്ന ഇതുണ്ട്, ഇത് ബാർബറി ഒരു മുട്ടനാണ്, ബാർബറിയുടെ ഒരു മുട്ടനാടാണ് ഈ കാണാം. ചനയല്ലേ ഇത് അടുത്ത തോത്താപ്പൂരിയുടെ ചന നിറഞ്ഞ ആടാണ്. എത്ര മാസമായി വേണ്ട? 4 മാസം. ഇത് തോത്താപ്പൂരിയുടെ 4 മാസം ചനയുള്ള ആടാണിത്. നോക്കിയോ, നിങ്ങൾ നോക്കിയോ എൻ്റെ പുറശവും എൻ്റെ വയറും അകിടും ഒക്കെ നോക്കിയോ. കൂടുതൽ ഈ പ്രാവശ്യം നമുക്ക് ഉള്ളത് ബീറ്റിലും കരോളി ഇഷ്ടംപോലെ ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. അത് നമുക്ക് അറിയാമല്ലോ. ഇപ്പോൾ ഒത്തിരി നേരത്തെ പറയാറുള്ള പോലെ തന്നെ ഇറച്ചിയാടുകളൊക്കെ ഒത്തിരി പേര് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറിജിനൽ അതായത് പ്യൂർ ബ്രീഡ് ആടുകളെ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരാം. ഈ ഒരു ബീറ്റിൻ്റെയൊക്കെ ഹൈറ്റ് കണ്ടോ, ഇതല്ലേ ഇത് കണ്ടോ ബീറ്റിൽ. ഇത് കടിഞ്ഞൂലാന്ന് പറയാം, കടിഞ്ഞൂൽ പ്രസവം. ഇത് കണ്ടല്ലേ, ഇത് കരോളിയുടെ മുട്ടനാടാണിത്. വലിയ പ്രായമൊന്നുമില്ല കേട്ടോ, 8 മാസമേ ഉള്ളൂ. അപ്പോൾ തന്നെ അതിൻ്റെ ഒരു വളർച്ച നോക്കി ഈ കാണാം. അടുത്തത് കൊണ്ട് പോകുന്നൊരു ബാർബറിയുടെ ചാനയുള്ളൊരാടാണ് ഈ കാണുന്നത്. ആണ്ടെ അടുത്ത് ഈ കാണുന്നൊരു ബീറ്റിലാണ്. നല്ല നിറ വയറാണ് നിൽക്കുന്നത്. എനിക്ക് 4 മാസത്തിൽ കൂടുതൽ എന്തായാലും ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മളെ ബീറ്റിൽ എന്ന് പറയുമ്പോൾ തന്നെ ഒത്തിരി പേർക്ക് പ്രാധാന്യം കൊടുക്കുന്ന കാര്യമാണ് വെള്ളിക്കണ്ണ്. കണ്ടോ ആ ഒരു ചെവിയെ അവിടെയൊക്കെ ഉണ്ട്, ഇറങ്ങി നിൽക്കുകയാണ്. ഇതുണ്ടാണ് അകിടൊക്കെ ഉണ്ടല്ലോ, നല്ല രീതിയിൽ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട് ഇതിൻ്റെ. കണ്ട മുമ്പേ കണ്ട ആടുകളാണ് ബാർബറി. നമ്മുടെ ഫാൻസി ആടെന്നുള്ള രീതിയിലാണ് നമ്മുടെ നാട്ടിൽ, അതല്ല കുള്ളനാടുകൾ. ആ ഒരു ഗണത്തിൽപ്പെടുത്താൻ പറ്റുന്ന ഒരു ആടുകളാണ് ഈ പറയുന്ന ബാർബറി. ഈ കാണുന്ന അടിയൊരു ബാർബറി. ഇതെല്ലാം ചനയാണ് കേട്ടോ. ഇതെല്ലാം അപ്പുറത്ത് കൊണ്ട് 2 എണ്ണം, അത് 2ഉം ചനയാണ്. എനിക്ക് ഈ പ്രാവശ്യം വന്നത് കൂടുതലും പെണ്ണാടുകളാണ്, അതായത് കൂടുതലും ചനയുള്ളതാണ്. പിന്നെ ഒന്ന് വെച്ചാൽ കുട്ടികളും തള്ളയുമായിട്ട്. ഇത് അടുത്ത് കണ്ടല്ലോ, എല്ലാം ചനയാണ് ഈ നിൽക്കുന്ന ആടുകളെല്ലാം തന്നെ. അടുത്ത് നമ്മുടെ ബീറ്റിൽ ഇതാണ്. അടുത്ത് ഈ ഒരു കരോളിയെ കാണിച്ചില്ല, ഇതുണ്ടോ നോക്കി, കരോളി ബ്രീഡാണിത് കാണുന്നത്.
ഇതെല്ലാം തന്നെ ഈ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ എല്ലാം ചനയുള്ളതാണ്. ഇതൊരു 4 മാസം ആയിട്ടുള്ളതാണ്. കണ്ടില്ലേ, കൂടിപ്പോൾ ഇതിനൊക്കെ വലിയ പ്രായമൊന്നുമില്ല, 2.5 വയസ്സല്ല 2 വയസ്സേ കാണത്തുള്ളൂ. രണ്ടാമത്തെ വല്ല പ്രസവമൊക്കെ ആയിരിക്കും. കണ്ടില്ലേ, നല്ലൊരാടാ അതിൻ്റെ ആ ഒരു ചെവിയും കൊമ്പുമൊക്കെയാണ്. നിങ്ങൾ വലിയ പ്രശ്നമൊന്നുമില്ലെന്ന് തോന്നുന്നു ഇതിനെ കണ്ടിട്ട്. ഇത് പ്രസവമൊക്കെ അടുത്തതിൻ്റെ ഒരു ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ടൊക്കെ അത്യാവശ്യം ഇറങ്ങിയിട്ടുണ്ട്. കണ്ടേ 4 മാസം അല്ലേ. ഉണ്ടോ? അപ്പോൾ നിങ്ങൾ ഈ പ്രാവശ്യം ബൈജുവിൻ്റെ ഫാമിൽ വന്ന ആടുകളെല്ലാം കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ റേറ്റിലോട്ട് വരാം. അപ്പോൾ ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ കിലോ റേറ്റിലും മതിപ്പ് വിലയിലും, അപ്പോൾ നിങ്ങൾക്ക് ഏത് ആണോ താല്പര്യം ആ രീതിയിൽ നിങ്ങൾക്ക് ആടുകളെ വാങ്ങിക്കാം. അപ്പോൾ ഇനിയിപ്പം കിലോ റേറ്റ് എന്ന് പറയുമ്പോൾ ബീറ്റിൽ, അതായത് പ്യൂർ ബ്രീഡ് ബീറ്റിൽ വരുന്നത് 600 തൊട്ട് 650 ആണ്. ആ ഒരു വ്യത്യാസം പറയുമ്പം ഈ തള്ളയാടുകൾ മാത്രമാണെന്നുണ്ടെങ്കിൽ അതിന് 600 രൂപയും, അതുകൊണ്ട് തള്ളയും കുട്ടിയോടാണെന്നുണ്ടെങ്കിൽ അതിനൊരു 650 per kg എന്നുള്ളതാണ്. പിന്നെ അടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കരോളി, പർപ്പസാരി, അതുപോലെ തന്നെ ഈ പറയുന്ന തോത്താപ്പൂരി, ഇതെല്ലാം വരുന്നത് 500, 550. ആ ഒരു വ്യത്യാസം മുമ്പത്തെ പോലെ തന്നെ തള്ളയാടിന് ഒക്കെയാണ് മാത്രമാണെന്നുണ്ടെങ്കിൽ 500ഉം കുട്ടിയും ചേർത്തിട്ടാണെന്നുണ്ടെങ്കിൽ 550. പിന്നെ അതുപോലെ തന്നെ വേറെ ഉള്ള സിരോഹി, അതിൻ്റെ റേറ്റ് വരുന്നത് 400, 450 എന്നുള്ള രീതിയിലാണ്. പിന്നെ ബാർബറി ഏതെടുത്ത് കഴിഞ്ഞാലും അതിൻ്റെ ഒരു മതിപ്പ് വരാമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആളുകളെ കണ്ട് ബൈജുവിനെ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ വിലഭാഗം സംസാരിച്ച്, അതായത് നിങ്ങൾക്ക് നേരിട്ട് ഫാമിൽ വന്നിട്ട് ആടുകളെ കാണുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആടിനെ അദ്ദേഹത്തെ കാണിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ ഒരു വിലഭാഗം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുത്തിയത്, അതായത് ആടുകളുടെ കാര്യം മാത്രം. അപ്പോൾ എല്ലാ ആടുകളും ഇതിൻ്റെ പ്രത്യേകിച്ച് എല്ലാം 50 കിലോ കൂടുതൽ തൂക്കമുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് പേരൻറ്റ് സ്റ്റോക്കായിട്ട് നിർത്താൻ പറ്റുന്ന ആടുകളാണ്. നിങ്ങൾ കണ്ടു കാണും വീഡിയോയ്ക്കകത്ത്. എല്ലാം എന്താ പറയുന്നത്, ഒരു 1.5 വയസ്സ് അല്ലെന്നുണ്ട് 2 വയസ്സ് ആ റേഞ്ചിലുള്ള ആടുകളാണ്. അതുപോലെ തന്നെ കുട്ടികളുള്ളതുകൊണ്ട്, അതായത് തള്ളയും കുട്ടിയും ചേർത്തെടുക്കാം. അതുപോലെ തന്നെ ചാനയുള്ളതിനെ എടുക്കാം. അപ്പോൾ ഒരു പുതിയതായിട്ട് ഫാമിലോട്ട് കടന്നു വരുന്നവർക്കും അതുപോലെ തന്നെ ഈ നല്ല രീതിയിൽ ആട് ഫാം നടത്തിക്കൊണ്ട് പോകുന്നവർക്കും എല്ലാം തന്നെ ഒരു പേരൻറ്റ് സ്റ്റോക്ക് ആദ്യം തൊട്ട് പറയുന്ന പോലെ തന്നെ നല്ലൊരു കളക്ഷൻ ഒരു ആടുകളുടെ ഉണ്ട്. അപ്പോൾ വന്ന് നോക്കുക, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അടുത്ത ലോഡ് വരുമ്പോൾ വീണ്ടും കാണാം. ഓക്കെ.